എനിക്ക് ഒരു പണിയും ചെയ്യണ്ട കേട്ടാ. ഞാൻ അടുക്കളയിൽ ഇടിയപ്പം ഉണ്ടാക്കാണ്. അപ്പൊ റോക്കി തന്നെ എടുക്കുക പറഞ്ഞാൽ എടുത്തു. ഇവൻ ചാടി എന്റെ മേലെ വന്നു, ഒറ്റ ചാട്ടം അവിടെ നിന്ന്. അയ്യോ കൊത്തുകൂടും. വയ്യപ്പ എന്തിനാ വന്ന് കേണിയാ അടച്ചു വെച്ച അതാ നോക്കി കിടക്കണ ബീച്ചിന്റെ സൈഡില് കിടക്കണ. ഇതാരാണിത്? ഇതാരാ ഇത് കുഞ്ഞി കാഞ്ചി കേക്കണ? ഇത് എന്താണിത്? എന്താണിത്? നീലം മുക്കിയതാ. എന്തൊക്കെ കളറാണ് ചന്തക്കാരിക്ക്. ചൊറിച്ചില് വിടുകയില്ല. ചൊറിഞ്ഞോട് അമ്മ ചൊറിഞ്ഞിട്ട് വേണ്ട, ഞാൻ ചൊറി. റോക്കിനെ നമുക്ക് മിണ്ടാട് കിടക്കണ ഒരു കുഴപ്പമില്ല എനിക്ക് പറഞ്ഞിട്ട്. എന്താ വളയടങ്ങേറായ? കിടക്ക് അവിടെ കിടക്ക്. കാറ്റ് വീശിട്ട് എന്റെ കൊച്ചിനെ. എന്റെ കൊച്ചു ഓസ്ട്രേലിയയിൽ നിന്ന് വന്നാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് വന്നതാ. കൊണ്ടുവന്നപ്പോ ദിവസം അങ്ങനെ മലങ്ങൾ ഉറങ്ങി തോർമ്മയുണ്ടാ ക്ഷീണം വണ്ടി യാത്ര ചെയ്തിട്ട്. ആരാണിത്? ആരാണ്? അടച്ചു വെക്കേനെ. നന്നായി അടയ്ക്കോലെ. ചൊറിച്ചിലാണ്. അവന് പ്രശ്നമേ ഇല്ല. പ്രാന്തായി എന്റെ ഇടയിൽ കൂടെ. അതാണ് അവന്റെ അടുക്ക്. അവൻ ചൊറിയാൻ തുടങ്ങി ചൊറിഞ്ഞോണ്ടേയിരിക്കും. ആവു കേടി വരുത്തണ്ടടാ എന്റെ പാല് എന്റെ കൊച്ചിന്റെ. ഇതാ ഒരു മൂക്ക് ഒരു മൂറ്റേ കിടക്കുന്ന അവിടുന്ന് എണിക്കടാ. എടുക്കടാ റോക്കി. അവിടെ നിക്ക്. നിന്നോ? ഭയങ്കര അമ്മേന്റെ ഇവിടെ. എടാ ചൊറിയാ ഒന്ന് എണിക്ക് മതി. ആടാ ഇതാടാണ്. അമ്മ കാലി പിച്ചിന്റെ അവിടെ ഉമ്മ കൊടുത്താ മതി. ഇവിടെ ഉമ്മ കൊടുക്ക്. കല്ല് പിടിക്കാൻ പോണ നോക്കി. ഉടുമാട്ടുമ്പോ കണ്ണിക്കൊത്തു കണ്ണിക്കൊത്തുവിന്റെ അവന്റെ മണിയാനമ്മന്റെ പൊന്നിന്. അപ്പോ പോറ്റിടാ കണ്ണി കൊത്തിയ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് രണ്ടും കണക്കന്നെ. ഇപ്പൊ വരുമോ നോക്കെ. ഇറങ്ങി വാ റോക്കി, ഇറങ്ങി വാ റോക്കി, വാടാ. ഇത്ര നേരം കൊണ്ടുപോകാറ് നടന്നാണ്. കളിപ്പിക്കാൻ ശരി. കളിപ്പിക്കണം അവനെ. ആള് വേണം കൂടെ. ചാടി ചാടി ചാടി. അമ്മനെയാണോ ഇഷ്ടം കമ്മനമ്മനെയാണോ ഇഷ്ടം? എപ്പൊ എങ്ങനെ വെച്ചാൽ നിങ്ങളുടെ അടുത്തല്ല വരിക സാധനം. അങ്ങനെ കുത്തണം. ബാമത്തെ റോക്കി ബാ. കെണി അനുസരിച്ചിട നീ എന്റെ കൊച്ചിനെ. പിണങ്ങിയിരിക്കുകയാണ് ഒരാള്. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സോഹാബോരം വേഗത്തിൽ തുള്ളിക്കുമ്പോൾ ഒറ്റകൾ പുയൽ വീഴും തകൃതികൾ കിടുകിട വിധം കേട്ട് ശോജായികൾ വിധം കേട്ട് ശോജായികൾ
അവന് ഉമ്മതരാൻ വിളിക്ക് ഇവൻ അവൻ അവിടെ മിണ്ടാതെ കൂടി ഓടിപ്പോയി കൊത്തുപോയി. ചീത്ത പറയുന്ന പണങ്ങി നിക്കാണ്. ഇല്ല അവന്റെ മകനാണോ? ഓ അതും കൂടി എടുത്താ ആയിക്കോട്ടെ. അവൻ വരുന്നു. ഇത് പണങ്ങിയിരിക്കാണ് ചീത്ത പറഞ്ഞതിന്. പാട്ട് വരുന്നു. ഞാവേ എന്നാ ഞാൻ റോക്കിക്ക് കൊടുക്കട്ടെ. റോക്കിക്ക് വേണമ്മാ. റോക്കിക്ക് വേണ. ഇത് അപ്പൊ ഇജ്ജ് പേടിയന്നപ്പാ കാനം വിളിക്ക് ഓടുകയാണ്. ഇത് പിന്നെ അത് പേടിയില്ല പെരുങ്കാറ്റില്ലാത്തൊരു സാധനം. അതാ മിന്നി പാട്ട് പാടുന്നു. അവനാണ് പാട്ട് ഇഷ്ടം. മണിക്കുട്ടി ബാ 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 മണിക്കുട്ടൻ ബാ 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 വാടാ. ആ ലിറിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എവിടെ അവൻ? പിന്നെ കാസിമണ്ണ് മെസ്സേജ് ഒന്നുമില്ല ഡിജിറ്റൽ ബാങ്കിന്റെ. അത് ഇതുപോലെ ഇതില് വന്നിട്ടുണ്ട്. അയാൾ എന്താ റിസർവ് ബാങ്ക് എന്തൊക്കെ പൈസ അയച്ചു എന്ന് പറഞ്ഞിട്ട് നോക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു മുഖക്കെടി പത്തുമണി. ഉമ്മ ചെന്നില്ലടി. ഒരു ഉമ്മ കൊടുക്കടി. ഓടി വരും. നീ അടുത്ത് മതിയില്ലേ? പൂച്ച വരും ചിലപ്പോ. എടുക്ക്. പിന്നെ പൂച്ച പോവാ. നമുക്ക് പോയി കിടക്കാ. നമുക്ക് പോവാ. മണിക്കുട്ടിക്ക് വേണം പഴം. തരാട്ട ചെക്കൻ്റെ അടുത്ത് തരാട്ടാ. അങ്ങോട്ട് കേട്ട് എന്താ കണ്ടു.
കണ്ടോ ടൈലറിങ് പഠിക്കാനൊന്നും പോണ്ട ഒരു ചുരിദാർ അടിക്കാൻ. ഞാനും പറയണ ചുരിദാർ അടിക്കാൻ എത്ര തന്നെ ഉണ്ട് കണ്ടോ അടിപൊളിയല്ലേ. ലൈനിങ് അല്ല അത് കഴുത്തിന്റെ അവിടെ കഴുത്തിന്റെ അടിയിൽ തുണി വെച്ചിട്ട് വേണം അടിക്കണമെങ്കിൽ കഴുത. കഴുത എന്റെ രണ്ടാമത്തെ കുട്ടി നന്നായിട്ടുണ്ട്. ഇതിലിത് ഇടുന്ന ഒരു ലോക്കറ്റ് പോലെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഞാനും അവനും കൂടെ പിണങ്ങിയതിന്റെ കാലത്ത് എന്റെ അമ്മ എന്നെ ഓട്ടിച്ചു കൊത്താൻ. നെന്മാർക്കൊക്കെ പോകുമ്പോട്ടാ പിന്നെ ബോർഡർ വരെ. അതെ അവിടെ എത്തില്ല. അങ്ങോട്ട് തിരി അങ്ങോട്ട് തിരി. വാവ് അടിപൊളിയായിട്ടുണ്ട്. നീ മുടിഞ്ഞ എന്താ ടിപ്പ് ചെയ്യണു പറഞ്ഞു. എന്നാ പോയി ഉറങ്ങിട്ട് വാ. എത്ര പഠിക്കായിരുന്നില്ലേ. എന്റെ എടുക്കണ അതെ നീ പഠിക്കാനൊന്നും പോണ്ട പിന്നു. ഈ രണ്ടെണ്ണത്തിൽ നോക്കി മിണ്ടാണ്ടിരുന്നോ അത്രേ ഉണ്ടാവുള്ളൂ. ഇന്നലെ ഉച്ചക്ക് ഉറങ്ങുമ്പോ കണ്ടോ നിങ്ങളില്ല ഇവിടെ. അതിന്റെ ഇടയിൽ കൂടെ അവരും വന്നിരിക്കുന്നു. ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ അടിക്കട്ടോ. നല്ല ഇഷ്ടപ്പെട്ട പാറ്റേണില് ഷോബട്ടൻ കണ്ട് എവിടേക്കാ പോണേ. പറന്നു പോയത് കണ്ടാ വല്ലാല് പോയ പച്ചവെള്ളം കിട്ടില്ല. വേനൽക്കാലമാണ്. ഈ ഷോളിന്റെ കൂടെ അറ്റാച്ച് ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്. നമുക്ക് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ജീവനുണ്ട്. പൊട്ടിപ്പെണ്ണ്.